മരംകൊള്ളയിൽ നടന്ന ഗൂഢാലോചന പുറത്തു കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ട് യു ഡി എഫ് നേതൃത്വത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. അജാനൂർ പഞ്ചായത്ത് കമ്മിറ്റി നടത്തിയ സമരം ജില്ലാ കോൺഗ്രസ് പ്രസിഡന്റ് ഹക്കീം കുന്നിൽ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്ത് വ്യാപകമായി വനംകൊള്ള നടത്തി കോടികളുടെ അഴിമതി നടത്തിയ ഭരണകർത്താക്കൾക്കെതിരെ കർശന നിയമ നടപടി സ്വീകരിക്കണമെന്നും സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ടാണ് യു ഡി എഫ് നേതൃത്വത്തിൽ സംസ്ഥാനത്തെ വിവിധ കേന്ദ്രങ്ങളിൽ ധർണാ സമരം നടത്തിയത്. ഇതിന്റെ ഭാഗമായി യു ഡി എഫ് ഉദവ പഞ്ചായത്ത് കമ്മിറ്റി നേതൃത്വത്തിൽ ഉദമ സബ്രജിസ്ട്രാർ ഓഫീസിന് മുന്നിൽ നടത്തിയ സമരത്തിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി മുഖ്യാതിഥിയായി പങ്കെടുത്തു. വനങ്ങളുള്ള പ്രദേശത്ത് മുഴുവൻ ഫ്ലൈയിങ് സ്ക്വാഡ് ഉണ്ട്. 24 മണിക്കൂറും ഫ്ലൈയിങ് സ്ക്വാഡിന്റെ വാഹനങ്ങൾ ഓടുകയാണ്. മാത്രമല്ല റവന്യൂ വകുപ്പിന് വിജിലൻസ് ഉണ്ട്, വനം വകുപ്പിന് വിജിലൻസ് ഉണ്ട്. ഒരു പരാതി കിട്ടിക്കഴിഞ്ഞാൽ വിജിലൻസ് വളരെ വിജിലന്റായി പ്രവർത്തിക്കും. കേരളത്തിലെ വനം വകുപ്പിന്റെ വിജിലൻസ് അറിയാതെ, കേരളത്തിലെ റവന്യൂ വകുപ്പിന്റെ വിജിലൻസ് അറിയാതെ, ഫ്ലൈയിങ് സ്ക്വാഡുകൾ അറിയാതെ ഈ മുട്ടിലടക്കമുള്ള പ്രദേശത്ത് നിന്ന് ചെക്ക് പോസ്റ്റ് വഴി എങ്ങനെയാണ് ഈ മരം കടത്തിക്കൊണ്ടുപോയത്? സമരം യു ഡി എഫ് നിയോജക മണ്ഡലം പ്രസിഡന്റ് വി ആർ വിദ്യാസാഗർ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പഞ്ചായത്ത് കമ്മിറ്റി ചെയർമാൻ കാപ്പിൽ കെ ബി എൻ ഷെരീഫ് അധ്യക്ഷനായി. യു ഡി എഫ് നേതാക്കളായ ഗീതാകൃഷ്ണൻ, ഹമീദ് മാങ്ങാട്, ബി ബാലകൃഷ്ണൻ, എം എച്ച് മുഹമ്മദ് കുഞ്ഞി, വാസു മാങ്ങാട്, ശംസുദ്ദീൻ ഓർബിറ്റ്, കാപ്പിൽ പാഷ, സത്താർ മുക്കുന്നോത്ത്, പ്രഭാകർ തെക്കേക്കര, അൻവർ മാങ്ങാട്, ഖാദർ ഖാദീം, പി വി ഉദയകുമാർ, ബി കൃഷ്ണൻ, എ എം ഇബ്രാഹിം, സൈനബ് അബൂബക്കർ, ഹാരി സംഘക്കാലജി തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ പഞ്ചായത്ത് കമ്മിറ്റി കൺവീനർ ഭക്തവത്സലൻ സ്വാഗതം പറഞ്ഞു. പ്രതിഷേധ ഭാഗമായി യു ഡി എഫ് ചെറുവത്തൂർ വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറുവത്തൂർ വില്ലേജ് ഓഫീസിന് മുന്നിൽ നടത്തിയ സമരം ഡി സി സി വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ഒരു പട്ടയഭൂമി കിട്ടിയാലും ആ പട്ടയഭൂമിയിൽ താമസിക്കുന്ന, പട്ടയഭൂമി അനുഭവിച്ചു വരുന്ന ആളുകൾക്ക് ഈ രൂപത്തിലുള്ള മരങ്ങൾ വിൽക്കാനോ മരം മുറിക്കാനോ പാടില്ല എന്നുള്ളതാണ് കേരളത്തിലെ നിയമം. പ്രിയപ്പെട്ടവരെ, ആ നിയമം കഴിഞ്ഞ മന്ത്രിസഭയിലെ റവന്യൂ മന്ത്രിയായ ഈ ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടം അട്ടിമറിച്ചുകൊണ്ട് ഫെബ്രുവരി മാസത്തിൽ ഒരു ഗവൺമെന്റ് സർക്കുലർ ഇറക്കുകയുണ്ടായി. ചടങ്ങിൽ യു ഡി എഫ് പഞ്ചായത്ത് കമ്മിറ്റി കൺവീനർ ഒ ഉണ്ണികൃഷ്ണ മാസ്റ്റർ അധ്യക്ഷനായി. വി നാരായണൻ, വി കൃഷ്ണൻ മാസ്റ്റർ, ഡോക്ടർ കെ വി ശശിധരൻ, കെ ബാലകൃഷ്ണൻ, ടി പത്മനാഭൻ, എം പി പത്മനാഭൻ, ഇ പി കുഞ്ഞബ്ദുള്ള, കെ കെ കുമാരൻ മാസ്റ്റർ, ജയപ്രകാശൻ മയ്യച്ച, ഡി എം സുകുമാരൻ, രാജേന്ദ്രൻ പയ്യാടക്കത്ത്, കെ ദിലീപ് കുമാർ എന്നിവർ സംസാരിച്ചു. യു ഡി എഫ് കാസർഗോഡ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാസർഗോഡ് താലൂക്ക് ഓഫീസിന് മുന്നിൽ നടത്തിയ സമരം മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി എ അബ്ദുൾ റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. രാഷ്ട്രീയത്തിന്റെ ധാർമ്മികത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന പാർട്ടി എന്ന് അവകാശപ്പെടുന്ന സിപിഐയും അതുപോലെ തന്നെ ഈ സംസ്ഥാനത്തിനെ വിറ്റുമുടുക്കുന്നതിന് വേണ്ടി വീണ്ടും അധികാരത്തിലിരിക്കുന്ന സിപിഎമ്മും ഒരുമിച്ച് കൊണ്ടാണ് നമ്മുടെ സംസ്ഥാനത്തെ വനക്കൊള്ള നടത്തിയിട്ടുള്ളത് എന്ന് നാം മനസ്സിലാക്കണം. ചടങ്ങിൽ മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സെക്രട്ടറി ആർ ഗംഗാധരൻ അധ്യക്ഷത വഹിച്ചു. അഷ്റഫ് എടനീർ സ്വാഗതം പറഞ്ഞു. നഗരസഭാ ചെയർമാൻ ബി എം മുനീർ, ജി നാരായണൻ, അബ്ബാസ് ബീഗം, നാഷണൽ അബ്ദുല്ല, ഹമീദ് ബിദിര, ഉബൈദുള്ള കടവത്ത്, മുനീർ ബാങ്കോട്, സി ജെ ടോണി, ഹരീന്ദ്രൻ എറക്കോടൻ, അജ്മൽ തളങ്കര തുടങ്ങിയവർ സംസാരിച്ചു. യു ഡി എഫ് അജാനൂർ പഞ്ചായത്ത് കമ്മിറ്റി നേതൃത്വത്തിൽ ചിത്താരിയിലെ വില്ലേജ് ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണാ സമരം ഡി സി സി പ്രസിഡന്റ് ഹക്കീം കുന്നിൽ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ യു ഡി എഫ് പഞ്ചായത്ത് കമ്മിറ്റി ചെയർമാൻ മുബാറക് ഹസൈൻ അർഹാജി അധ്യക്ഷനായി. യു ഡി എഫ് കൺവീനർ ബാലകൃഷ്ണൻ വെള്ളിക്കോത്ത്, സി എം പി ജില്ലാ സെക്രട്ടറി സി വി തമ്പാൻ, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സതീശൻ പരക്കാട്ടിൽ, യു ഡി എഫ് വർക്കിംഗ് ചെയർമാൻ ഹമീദ് ചേരാക്കടത്ത്, മുസ്ലിം ലീഗ് നേതാവ് ബഷീർ വെള്ളിക്കോത്ത്, ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് എൻ വി അരവിന്ദാക്ഷ നായർ, വനിതാ ലീഗ് ജില്ലാ പ്രസിഡന്റ് പി പി നസീബ ടീച്ചർ, തിരുവത്ത് മൂസഹാജി, സി എം ഖാദർ ഹാജി, ബ്ലോക്ക് ട്രഷറർ എം കെ മുഹമ്മദ് കുഞ്ഞി, കൃഷ്ണൻ താനത്തിങ്കൽ, പഞ്ചായത്ത് അംഗങ്ങളായ കെ രവീന്ദ്രൻ, ഇബ്രാഹിം ആവിക്കാൽ, സി കെ ഇർഷാദ്, ഷീബ ഉമർ, ഹാജിറ സലാം തുടങ്ങിയവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ, കാഞ്ഞങ്ങാട്.